നിങ്ങളുടെ സംരക്ഷണത്തിന് ആവശ്യമായതെല്ലാം പ്രകൃതിയിലുണ്ട്. അവതരിപ്പിക്കുന്നു പ്രകൃതിദത്തമായ ചേരുവകൾ അടങ്ങിയ പുതിയ കാമിലൻ നാച്ചുറൽ ഹാൻഡ് വാഷ്. ആരോഗ്യത്തിലേക്ക് ഒരു ദൃഢമായ ചുവടുവെപ്പ്. കേന്ദ്ര ദുരന്ത നിവാരണ സേന ചാലിയാറിലെ ഓടായിക്കൽ ഭാഗത്ത് പരിശീലനം നടത്തി. ടീം കമാൻഡർ സന്ദീപിന്റെ നേതൃത്വത്തിലുള്ള 24 അംഗ സംഘമാണ് 2 ഡെങ്കി ബോട്ടുകളിലായി പരിശീലനം നടത്തിയത്. പ്രളയ സാധ്യത മുന്നിൽ കണ്ടാണ് ഏതു സമയത്തും സേനയെ രക്ഷാപ്രവർത്തനത്തിന് സജ്ജമാക്കുന്നതിന്റെ ഭാഗമായിട്ട് ചാലിയാറിൽ പരിശീലനം നടത്തിയത്. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം 2 SIമാർ ഉൾപ്പെടെയുള്ള 25 അംഗ NDRF സംഘം നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്യുകയാണ്. പൊന്നാനിയിൽ നിന്നുമാണ് സംഘം നിലമ്പൂരിൽ എത്തിയിരിക്കുന്നത്. ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങൾ ഇതിനകം സംഘം സന്ദർശിച്ചിട്ടുണ്ട്. 4 ഡെങ്കി ബോട്ടുകളാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് സജ്ജമായി നിർത്തിയിട്ടുള്ളത്. ശനിയാഴ്ച രാവിലെ 10 മണിയോടെ ചാലിയാറിന്റെ മാനവേദൻ സ്കൂൾ ഭാഗത്തെ കടവിൽ പരിശീലനം നടത്താനായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ പരിശീലനത്തിന് പ്രായോഗികമല്ലെന്ന് കണ്ടതോടെ ടാണാക്കടവിലേക്ക് മാറ്റി. ഇതും അനുയോജ്യമായ സ്ഥലമല്ലെന്നും ഈ ഭാഗങ്ങളിൽ ആഴം കുറവാണെന്നും കണ്ടതോടെയാണ് ഓടായിക്കൽ റെഗുലേറ്റർ ക്രം ബ്രിഡ്ജിന്റെ താഴെ ഭാഗത്തായി പരിശീലനം നടത്തിയത്. ചുങ്കത്തറ സ്പെഷ്യൽ വില്ലേജ് ഓഫീസർ MR രാജേഷും NDRF സേനക്കൊപ്പമുണ്ടായിരുന്നു. ന്യൂസ് ബ്യൂറോ, നിലമ്പൂർ. പുരുഷവസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകുവാൻ എല്ലാ ലിനൻ ബ്രാൻഡഡ് തുണിത്തരങ്ങളും പ്യുവർ കോട്ടൺ മെറ്റീരിയൽസുകളും അനായാസം പർച്ചേസ് ചെയ്യുവാൻ ലെനോറ ലിനൻ കോട്ടൺ ക്ലോത്ത് ആൻഡ് സ്റ്റിച്ചിങ്, പാണ്ടിക്കാട് റോഡ്, വണ്ടൂർ.